2. കാശിയാത്ര. ഒരു കുറുക്കനും ആമയും കഴുതയും മുള്ളൻ പന്നിയും ചങ്ങാതിമാരായിരുന്നു. ഒരിക്കൽ നാലുപേരും ചേർന്ന് കാശിയാത്ര പുറപ്പെട്ടു. ഒരു രാത്രി അവർ ചെന്ന് പറ്റിയത് ഒരു ഗുഹയിലായിരുന്നു. ഗുഹയ്ക്കകത്ത് കയറി അവർ നാലു പേരും ആഹാരം കഴിച്ചു. ഒരു കടുവയുടേതായിരുന്നു ആ ഗുഹ. രാത്രി വളരെ ഇരുട്ടിയപ്പോൾ ഗുഹയുടെ ഉടമസ്ഥനായ കടുവയെത്തി. ഗുഹയ്ക്കകത്ത് ആരോ ഉണ്ടെന്ന് മനസ്സിലാക്കിയ കടുവ സാവധാനം ഗുഹാമുഖത്ത് നിന്ന് ചോദിച്ചു, എന്റെ ഗുഹയ്ക്കുള്ളിൽ ആരാ? കുറുക്കനാണ് കടുവയുടെ ചോദ്യത്തിന് മറുപടി കൊടുത്തത്. അതും ചോദ്യരൂപത്തിൽ, പുറത്താരാ? പുറത്തു കടുവയാണ്, എന്നാൽ അകത്തു കിടുവയാണ്. ആരാണ് ഈ കിടുവ? കടുവയുടെ സംശയത്തോടെയുള്ള ചോദ്യത്തിനുത്തരമായി കുറുക്കൻ തുടർന്ന് പറഞ്ഞു, കടുവയേക്കാൾ ശക്തനായ ഒരു ജന്തുവാണ് കിടുവ. ഓഹോ, എന്നേക്കാൾ ശക്തനോ? എന്നാൽ തന്റെ ദേഹത്തിൽ നിന്ന് ഒരു രോമം കാണട്ടെ. കുറുക്കൻ ഉടനെ മുള്ളൻ പന്നിയുടെ ദേഹത്തു നിന്ന് ഒരു മുള്ളു പറിച്ചെടുത്ത് ഗുഹയുടെ പുറത്തേക്കിട്ടു. ഇത്ര വലിയ രോമമുള്ളവന്റെ ദേഹം എത്ര വലുതായിരിക്കും? കടുവയ്ക്ക് ഭയം തോന്നി. എങ്കിലും അവൻ വീണ്ടും ചോദിച്ചു, നിന്റെ ദേഹത്തെ ഒരു ചെല്ലിനെ കാണിക്കാമോ? താമസിച്ചില്ല, കുറുക്കൻ ആമയെ എടുത്ത് ഗുഹയുടെ പുറത്തേക്കിട്ടു. ഷോ, ഇത്ര വലിയ ചെള്ളോ? കടുവ ശരിക്കും ഭയന്നു. എങ്കിലും ധൈര്യം സംഭരിച്ച് വീണ്ടും ചോദിച്ചു, ശരി, നിന്റെ ശബ്ദം കൂടി ഒന്ന് കേൾക്കട്ടെ. ബുദ്ധിമാനായ കുറുക്കൻ ഉടൻ തന്നെ മുള്ളൻ പന്നിയുടെ ദേഹത്തിൽ നിന്ന് മറ്റൊരു മുള്ളു പതിച്ചെടുത്ത് കഴുതയുടെ മൂക്കിനൊരു കുത്തു കൊടുത്തു. പ്രാണവേദനയുടെ കരുത ഉച്ചത്തിൽ അലറി. ശബ്ദം കേട്ട് കടുവ ഞെട്ടി വിറച്ചു. അയ്യോ, എന്നെ കൊല്ലല്ലേ എന്ന് പറഞ്ഞ് കടുവ ഓടി രക്ഷപ്പെട്ടു. ആമ പതുക്കെ കാലുകൾ പുറത്താക്കി ഗുഹയിലേക്കു കയറി വന്നു. അങ്ങനെ കുറുക്കന്റെ ബുദ്ധി കൊണ്ട് എല്ലാ ചങ്ങാതിമാരും കടുവയിൽ നിന്ന് രക്ഷപ്പെട്ടു. അവർ സുഖമായി ഗുഹയിൽ കിടന്നുറങ്ങി അടുത്ത പ്രഭാതത്തിൽ കാശിയാത്ര പുനരാരംഭിച്ചു. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.